Hello everyone. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഒരു പ്രോഡക്റ്റ് ആണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് Weiman എന്ന് പറയുന്ന പ്രോഡക്റ്റ് ആണ്. എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പം ഇതിന്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ ഇത് വാഷിംഗ് മെഷീൻ ക്ലീനർ ആൻഡ് ഡീഓഡറൈസർ ആണ്. സോ ഇത് നമ്മുടെ മെഷീൻ ക്ലീൻ ചെയ്യാനും നമ്മുടെ മെഷീനകത്ത് കുറച്ച് ലോഡ് നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാവുന്ന ഒരു വല്ലാത്തൊരു സ്മെല്ലുണ്ട്. ആ സ്മെല്ല് പോവാനായിട്ടും ഇത് നല്ലതാണ്. അപ്പം ഇത് എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഇപ്പം എത്ര തുടച്ചാലും ഓരോ ലോഡ് കഴിയുമ്പം ഇപ്പം നമ്മൾ ഇട്ട ഡ്രസ്സിനകത്ത് നിന്ന് നമ്മുടെ മുടിയും പിന്നെ ഇങ്ങനത്തെ ഉള്ള ഡേർട്സും ഒക്കെ ഉണ്ടാവും. ഇതൊക്കെ നമ്മുടെ ബോഡിയുടെ തന്നെയൊക്കെ ആണെങ്കിലും അഴുക്കുകളാണ്. ഇത് കണ്ടോ, ഇത് ഫുള്ള് നമ്മൾ എത്ര തുടച്ചാലും ഇതിങ്ങനെ ഒരു വല്ലാത്ത ഒരു ഇതായിട്ടിരിക്കും. ഇത് പുതിയ വാഷിംഗ് മെഷീനാണ്, ആകെ 2 ഇയർ മാത്രമേ ആയിട്ടുള്ളൂ. പക്ഷേ ഇതിനകത്തൊരു ക്ലീനിങ് നമുക്ക് എപ്പോഴും ആവശ്യമാണ്. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാനപ്പം ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പം ഇത് അവർ പറയുന്നുണ്ട്, ഇതിൻ്റെ എനിക്കൊരു ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നിയിരിക്കുന്നത്, സാധാരണ നമ്മൾ ക്ലീനർ ഇടുമ്പോഴത്തേക്കിനും നമ്മൾ എന്തെങ്കിലും ഒരു ഇതിനകത്ത് ഇട്ടിട്ട് ഒരു ഫുൾ ലോഡ് നമ്മൾ ആ സൈക്കിൾ നമ്മൾ ചെയ്യണം. അതായത് നല്ല ക്ലീൻ ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു ഗുണം എനിക്ക് തോന്നുന്നു, അത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് ഇത് സ്പ്രേ ചെയ്തിട്ട് നമ്മൾ വൈപ്പ് ചെയ്ത് കളഞ്ഞാൽ ഇതിനകത്ത് അഴുക്ക് മൊത്തം പോകും. അപ്പോൾ അതാണ് എനിക്ക് ഇതിനകത്ത് ഏറ്റവും നന്നായിട്ട് തോന്നിയിരിക്കുന്നത്. ഇത് ആമസോണിൽ നിന്നാണ് ഞാൻ വാങ്ങിച്ചേക്കുന്നത്. അപ്പം ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് ആമസോണിൽ നിന്ന് വാങ്ങാം. ആകെ $17 അങ്ങാണ്ടേ ഉള്ളൂ. അതുമല്ല, എനിക്ക് വാങ്ങിയപ്പം $10 ഡിസ്കൗണ്ടും കിട്ടിയായിരുന്നു. സോ അപ്പം ഞാൻ ആകെ $7 പേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ഞാൻ ഓൺ ചെയ്തു, ജസ്റ്റ് സ്പ്രേ ചെയ്യാം. ഇത് നല്ലൊരു മണം, ഇത് ചെയ്തിട്ട് നമ്മൾ ഒരു ലോഡ് ഇട്ട് കഴിയുമ്പോൾ അറിയാം നമ്മുടെ ഡ്രസ്സിനകത്ത് വരുന്ന മണത്തിൻ്റെ ഒരു മാറ്റം. സോ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ചെയ്യേണ്ടത്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത്, ഇതിപ്പോൾ ഫ്രണ്ട് ലോഡായിട്ടുള്ള വാഷിംഗ് മെഷീനാണ്. അപ്പോൾ അത് ചെയ്തു. സോ കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമുക്ക് വൈപ്പ് ചെയ്തിട്ടെടുക്കാം. ഇതിപ്പോൾ ഞാൻ ഈ പ്രോഡക്റ്റ് ആദ്യമായിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷെ ഞാൻ നന്നായിട്ട് ഇതിൻ്റെ റിവ്യൂ കണ്ടിട്ട് തന്നെയാണ് വാങ്ങിയത്. അപ്പം അതുകൊണ്ടാണ് ഞാനിത് ആദ്യത്തെ ക്ലീനിങ്ങിൽ തന്നെ കാണിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ വെറുതെ ഇങ്ങനെ ഒരു ക്ലോത്ത് ഇട്ട് തുടച്ചു കഴിഞ്ഞാൽ ഒരിക്കലും ഇത്രയും ക്ലീൻ ആവത്തില്ല. ശരിക്കും ഇങ്ങനെ ഒരു പ്രോഡക്റ്റ് ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ നേരത്തെ ഇത് ഉപയോഗിച്ചേനെ. കാരണം ഇത് നമ്മളല്ലാതെ ടിഷ്യൂ ഇട്ടിട്ട് ഇങ്ങനെ തുടച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. ഐ തിങ്ക് ഇത് പ്രോപ്പറായിട്ട് തന്നെ ക്ലീൻ ചെയ്യേണ്ടി വരും. ഇടയ്ക്ക് ഇതിനകത്ത് പറയുന്നുണ്ട് ക്ലീനിങ് ആവശ്യമാണെന്നുള്ളപ്പം ക്ലീൻ ചെയ്യണം എന്നുള്ള ഒരു സെൽഫ് ക്ലീൻ എന്ന് പറഞ്ഞിട്ടൊരു ബട്ടൺ എപ്പോഴും ഇങ്ങനെ ലൈറ്റ് കത്തി കിടക്കുന്ന കാണാം. അപ്പം ശരിക്കും പറഞ്ഞാൽ അത് അറിയത്തുമില്ലായിരുന്നു. ഇപ്പോഴാണ് അത് മനസ്സിലായി വന്നത്, അതിങ്ങനെയൊക്കെയാണ് പരിപാടി എന്നുള്ളത്. സോ അപ്പം ഞാൻ ഇത് ക്ലീൻ ചെയ്തു എടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് എപ്പോഴും നിങ്ങളുടെ ലാസ്റ്റ് ലോഡ് ഇട്ടതിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ട് വയ്ക്കാം. അതായത് നമ്മൾ വീക്ക്ലി ഇപ്പോൾ വൺസ് വാഷ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആ വാഷിന് ശേഷം ആഫ്റ്റർ വാഷിൽ നമുക്ക് ഈ പ്രോഡക്റ്റ് ഉപയോഗിക്കുക. ജസ്റ്റ് വൈപ്പ് ചെയ്യുക, ക്ലീൻ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഈ ഒത്തിരി അങ്ങ് ചീത്തയാവുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ വാഷിംഗ് മെഷീൻ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. അപ്പം ഈ പ്രോഡക്റ്റ് ഒന്ന് ഉപയോഗിച്ച് നോക്കുക. ഫോർ റെഗുലർ യൂസിനാണെങ്കിൽ ഇത് നല്ലൊരു പ്രോഡക്റ്റാണ്. ഒത്തിരി അങ്ങ് ഭയങ്കരമായിട്ടുള്ള കെമിക്കൽസ് ഒന്നും ഇതിനകത്തില്ല. അതുകൊണ്ട് ഇത് ഡെയിലി യൂസിന് നമ്മുടെ ഇപ്പോൾ കിച്ചൺ കൗണ്ടർ നമ്മൾ ക്ലീൻ ചെയ്യണത് പോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. താങ്ക് യു.